Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക റിയൽ ലൈഫ് ജിം ടെസ്റ്റ് ബോട്ട്സ് Airdopes 411 ANCയുടെ ഇതിനെ നമ്മൾ ജിമ്മിൽ യൂസ് ചെയ്ത് നോക്കാം. ഇത് എങ്ങനെയാണ് അവിടെ ഇത് എങ്ങനെ പെർഫോം ചെയ്യും, അത് കഴിഞ്ഞ് പിന്നെ സംസാരിക്കാം ഇത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന്. ആദ്യം ജിം ടെസ്റ്റ് കാണാം, അത് കഴിഞ്ഞ് ബാക്കിയെല്ലാം സംസാരിക്കാം. In the game, invest in my name, check no restraints, I'm obsessed with the pain, I ingest, I retain, assess and I change, possessed by the thought I'll be free one day from society's restraints, money, clout and fame, a disease, a plague, we all love to hate, have to play the game, have to make a name, all our insecurities are on display. This is war with the enemy, think that it was meant to be, living in a time where disease is on every screen, I won't let them fester me, I know most are festering, negativity is a plague for the mentally weak, no mercy, all I got is working, never stop searching, never quench the thirsty, I'm toxic and psychotic, with this logic, you can't stop it, it's been chronic, since I was a boy, so neurotic and chaotic. I'm built to last with the webs I'm weaving, I could change the past with all I'm achieving, got my foot on gas, never stop competing, if you break like glass, then this life's gonna eat 'em, make mistakes real fast, then you learn how to beat 'em, if you take off the cast, you can see all the healing, if the pain's in the past, move on from the grave and put your foot on the gas, no, never stop competing, yeah. I've been doing this, I'm on it, I just wanna be iconic, sipping on a gin and tonic, got me going off when I'm on this topic, yeah. If I ever play, I want it, you know that I'm always honest, stay away from those who are toxic, keep 'em out your face, no way, you don't want 'em, yeah. Don't try to drain my energy, the enemy is everything, it's mentally, unhealthily, spreading like a rare disease, but I won't let it get to me, I don't need your therapy, I can leave a legacy of leading by intensity, come on, we can fight this, freedom is priceless. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് സംസാരിക്കാം ഈ ഇയർഫോൺ ആർക്ക് വേണ്ടിയിട്ടാണെന്ന്. ബേസിക്കലി ഇത് ജിമ്മിൽ ഏത് എക്സസൈസ് ചെയ്താലും ഒരു പ്രോബ്ലം വരില്ല. ഇതിൻ്റെ പെർഫോമൻസ് ഒത്തിരി നല്ലതാണ്, ഫിറ്റിംഗ് ഒത്തിരി നല്ലതാണ്, ഇതിൻ്റെ ആക്ച്വൽ ഗ്രിപ്പിംഗ് മെക്കാനിസം ഒത്തിരി നല്ലതാണ്. ബേസിക്കലി ഇത് നമ്മൾ ചെവിയിലിടുമ്പം അത് ഇൻ ഇയർ ഇയർഫോൺ ആണ്, അത് അകത്ത് പോവും, ചെവിയുടെ ആ ഷേപ്പ് എടുക്കും, പിന്നെ ഇയർഫോൺ ഇങ്ങനെ നിൽക്കും, ഈ ചെവിയുടെ ഷേപ്പ് എടുത്ത് അവിടെ ബാലൻസ് ആവും. അത് കാരണം ഇത് നല്ലപോലെ ഫിറ്റ് ആവും, ഇത് വീഴുമില്ല, ആൻഡ് ഇത് ഒത്തിരി ലൈറ്റാണ്. അത് കാരണം നിങ്ങൾ എന്ത് എക്സസൈസ് ചെയ്താലും തല ഇങ്ങനെ അങ്ങനെ ചെയ്താലും ഇത് വീഴുമില്ല. ഇതിൻ്റെ പെർഫോമൻസ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഇതിൻ്റെ ഫിറ്റ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ബിൽഡ് ക്വാളിറ്റിയും ഇതിൻ്റെ നല്ലതാണ്. 2000 റുപ്പീസിന് വേണ്ടിയിട്ട് എക്സലൻറ്റ് ബിൽഡ് ക്വാളിറ്റിയാണ്. പ്രീമിയം റേഞ്ച് അല്ല, അത് കാരണം ഞാൻ ഒത്തിരി മെറ്റൽ മുട്ടലൊന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല. പ്ലാസ്റ്റിക് ആണ്, പക്ഷേ നല്ല പ്ലാസ്റ്റിക് ആണ്. ഇപ്പോൾ നമ്മൾക്ക് സംസാരിക്കാം ഇതിൻ്റെ സൗണ്ടിനെ പറ്റി. സോ ബേസിക്കലി ഇതിനകത്ത് നോയ്സ് ക്യാൻസലേഷൻ, നോയ്സ് ഐസൊലേഷൻ, പിന്നെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ. ബേസിക്കലി ഇത് നോയ്സ് ക്യാൻസലിങ് ചെയ്യും, നമ്മൾ പാട്ട് കേൾക്കുമ്പം ആ സമയം നോയ്സ് ക്യാൻസലിങ് ചെയ്യും. പിന്നെ ഫോൺ കോൾ ചെയ്യുമ്പം ഫോൺ കോളിന് വേണ്ടിയിട്ടും നോയ്സ് ക്യാൻസലേഷൻ ചെയ്യും. ഫോൺ കോളിൻ്റെ മറ്റേ എൻഡിൽ ഇരിക്കുന്ന ആൾക്ക് പുറകത്തെ അത്ര ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് വരില്ല. അത് കാരണം ഇതൊരു ഓൾറൗണ്ടറാണ്. എല്ലാ നോയ്സ് ക്യാൻസലിങ് ഒത്തിരി നല്ലതാണ്. ഇതിൻ്റെ പെർഫോമൻസ് നോയ്സ് ക്യാൻസലിങ്ങിൻ്റെ ഒത്തിരി നല്ലതാണ്, കാരണം ഇതിൻ്റെ നോയ്സ് ഐസൊലേഷൻ നല്ലതാണ്. അതിനെപ്പറ്റി സംസാരിക്കാം. ബേസിക്കലി ഈ ഇയർഫോൺ ചെവിയിലിടുമ്പം ഇത് ആ ചെവിയിൽ പോയിട്ട് നല്ല സീലുണ്ടാക്കും. അത് കാരണം ഓൾറെഡി വെളിയിലത്തെ അത്ര സൗണ്ട് വരുന്നില്ല. അത് കാരണം 25 dB ഇതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ ഒത്തിരി നല്ലപോലെ പെർഫോം ചെയ്യുന്നുണ്ട്. ആ നോയ്സ് ഐസൊലേഷൻ കഴിഞ്ഞിട്ട് നോയ്സ് ക്യാൻസലേഷനും ഒരു 25 dB കൊടുത്താൽ വെളിയിലത്തെ അത്ര ഒച്ച അകത്ത് വരുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ബേസ് ഒത്തിരി ഉണ്ട്. ഇതൊരു ബേസ് സൈഡ് ഇയർഫോൺ ആണ്. ഇത് നിങ്ങൾക്ക് ബേസ് ഇഷ്ടമില്ലെങ്കിൽ ഇത് നോക്കണ്ട, ഇത് ഒത്തിരി ബേസ് ഉള്ള ഇയർഫോണാണ്. ബേസ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് അല്ല, പ്ലീസ് അത് ഓർമ്മ വയ്ക്കണം. ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ബേസ്, സ്പെഷ്യലി ജിമ്മിൽ എനിക്ക് ബേസ് വേണം. ബേസ് ഉണ്ടെങ്കിൽ ഹെവി ലിഫ്റ്റ് ഒക്കെ ചെയ്യുമ്പം ആ ഒരു നല്ല പാട്ടിട്ട് ഹെവി ലിഫ്റ്റ് ചെയ്യുമ്പം ആ പവർ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതൊരു നല്ല ഇയർഫോണാണ്. 2000-ന് നല്ല ബേസ്, നല്ല നോയ്സ് ഐസൊലേഷൻ, നോയ്സ് ക്യാൻസലേഷൻ, പിന്നെ നമ്മൾക്ക് ഫിറ്റിങ്ങും ഒത്തിരി നല്ലതാണ്, പിന്നെ ബാറ്ററി ലൈഫും ഒത്തിരി നല്ലതാണ്. ഓൾറൗണ്ടറാണ്. മൈക്ക് കുറച്ച് ആവറേജ് പെർഫോമൻസ് ആണ്. ഞാൻ മൈക്കിൻ്റെ
ടെസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, മൈക്കിൻ്റെയും റിവ്യൂ ചെയ്തിട്ട് ഞാൻ ആ വീഡിയോയും ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. അത് നിങ്ങൾക്ക് കാണാം, പിന്നെ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം മൈക്കിന് വേണ്ടിയിട്ട് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അല്ലയോ എന്ന്. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട് സെയിം വീഡിയോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എൻ്റെ അടുത്ത് വേറെ 2 ചാനലുണ്ട്, അതിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. അത്രേ ഉള്ളൂ. ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വേറെ ഒരു പുതിയ വീഡിയോ ആയിട്ട്. ബൈ ബൈ.